നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പ് ഇംപ്രഷനിൽ കണ്ടതുപോലെ വളരെയധികം സാമൂഹ്യ പ്രാധാന്യമുള്ള, വളരെയധികം സീരിയസ് ആയിട്ടുള്ള ഒരു മാറ്ററിനെ കുറിച്ചാണ് എൻ്റെ ഭാഷയിൽ ഞാനും നിങ്ങളോട് സംസാരിക്കാൻ വന്നിരിക്കുന്നത്. കുട്ടികളുടെ ലൈംഗിക വിദ്യാഭ്യാസത്തെക്കുറിച്ച്, ലൈംഗിക വിദ്യാഭ്യാസം കുഞ്ഞുങ്ങളിൽ അത്യാവശ്യമോ എന്ന വിഷയത്തെക്കുറിച്ച്. എന്തുകൊണ്ടെന്നാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കേരള സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന വിഭാഗമാണ് കുട്ടികൾ. പൂമ്പാറ്റകളെ പോലെ കളിച്ചും ചിരിച്ചും പറന്ന് നടക്കേണ്ട ആ കുഞ്ഞുങ്ങളെ, ആ കുരുന്നുകളെ കാമാർത്തിയോടെ നോക്കുന്നവന്മാരുടെ ഇടയിലാണ് അവർ വളരുന്നത്, അല്ലെങ്കിൽ അവർ വളരേണ്ടത്. അപ്പോൾ ഈ കാമ ഭ്രാന്തന്മാരെ ജയിലിലടച്ചതുകൊണ്ടോ അവരെ പരിപോഷിപ്പിച്ചതുകൊണ്ടോ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടില്ല. അതിനൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, അവർക്ക് പ്രതിരോധിക്കാനുള്ള മാർഗ്ഗങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക, നമ്മൾ ശീലിപ്പിക്കുക. ചെറുതിലെ സ്വയം പ്രൊട്ടക്ഷൻ, സെൽഫ് പ്രൊട്ടക്ഷൻ പഠിപ്പിച്ചു കൊടുക്കുക. ആയോധനകളകൾ മാത്രമല്ല, ആയോധനകളിൽ തീർച്ചയായിട്ടും വേണം, മറിച്ച് അതിൻ്റെ ബേസ്, അറിവ്, തങ്ങളുടെ ശരീരത്തെക്കുറിച്ച്, തങ്ങളുടെ സ്വകാര്യ ഭാഗങ്ങളെക്കുറിച്ച്, ഒരാളുടെ അനാവശ്യ സ്പർശത്തെക്കുറിച്ച്, അനാവശ്യ നോട്ടത്തെക്കുറിച്ച്, അനാവശ്യ സംസാരങ്ങളെക്കുറിച്ച്, അത് അനാവശ്യമാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു അറിവ് അവരിൽ ഉണ്ടാക്കുക എന്നൊരു പൂർണ്ണമായ ഉത്തരവാദിത്തം നമ്മളിൽ ഓരോരുത്തർക്കുമുണ്ട്. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന എല്ലാ പാരൻസിനും, എല്ലാ അധ്യാപകർക്കും, സമൂഹത്തിലെ ഓരോ പ്രജകൾക്കുമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ പെൺകുഞ്ഞുങ്ങളെ നമുക്ക് നഷ്ടപ്പെടും. മാനസിക ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് നഷ്ടപ്പെടും. മാനസിക ആരോഗ്യമുള്ള സമൂഹം എന്ന് പറഞ്ഞാൽ മാനസിക ആരോഗ്യമുള്ള കുട്ടികളെന്നാണ് അർത്ഥം. ആ കുട്ടികളാണ് പിന്നെ യുവാക്കളും യുവതികളുമായി വളരുന്നത്. അവർ ചെറുപ്പത്തിലെ ലൈംഗിക വൈകൃതത്തിനോ അല്ലെങ്കിൽ ലൈംഗിക ചൂഷണത്തിനോ ഇരയായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പിന്നീട് അവസ്ഥ? അതിന് കൃത്യമായ നടപടികൾ ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന കേസുകളെ കൂടാതെ അത് കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ തന്നെ എത്ര കുഞ്ഞുങ്ങളെയാണ് അവരുടെ വീടുകളിൽ പീഡിപ്പിക്കപ്പെടുന്നത്. ആ പീഡകന്മാരിൽ അച്ഛന്മാരുണ്ട്, രണ്ടാനച്ഛന്മാരുണ്ട്, കസിൻസുണ്ട്, ബ്രദേഴ്സുണ്ട്, അങ്ങനെ ഇനി വരാൻ പോകുന്ന പുരുഷാരവങ്ങൾ മുഴുവനും ഉണ്ട്. അതിൽ വേദനയോടെ ഞാൻ പറയട്ടെ, ഈ അച്ഛന്മാരെ, സഹോദരന്മാരെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, സ്നേഹസമ്പന്നന്മാരായ അച്ഛന്മാരുടെയും സ്നേഹസമ്പന്നന്മാരായ ചേട്ടന്മാരുടെയും സഹോദരന്മാരുടെയും ഒക്കെ നാടാണ് കേരളം. അതായത് സ്വന്തം അമ്മയെക്കാളും പ്രാണൻ്റെ പ്രാണനെ കൊണ്ട് നടക്കുന്ന അച്ഛന്മാരുണ്ട് നമ്മുടെ കേരളത്തിൽ. ഒരു 80% ആൾക്കാരും അങ്ങനെ തന്നെയാണ്, സഹോദരന്മാരും അങ്ങനെയൊക്കെ തന്നെയാണ്. അതിലൊരു സംശയവുമില്ല, അവരെ ഒന്നും ഞാൻ അവഹേളിച്ചതോ പുച്ഛിച്ചതോ അല്ല. പക്ഷേ സമൃദ്ധമായ ശുദ്ധമായ ഒരു പാലിൽ ഒരു തുള്ളി വിഷം വീണാൽ എന്താണ് സംഭവിക്കുക? അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഒരച്ഛൻ എങ്ങനെയായിരിക്കണം? നമ്മുടെ ലാലേട്ടൻ്റെ മൂവിയിലൊരു പാട്ടുണ്ട്, മണിമുകിലോളം മകൾ വളർന്നാലും അച്ഛൻ്റെ ഉള്ളിലെന്നും അവളൊരു താമരത്തുമ്പിയല്ലേ, ചെല്ലക്കുറുമ്പ് കാട്ടി കുണുങ്ങുന്ന ചുന്ദരി വാവയല്ലേ. അങ്ങനെയാണ് മിക്ക അച്ഛന്മാരും. ഞാൻ പറഞ്ഞ ആ 85% വേണമെങ്കിൽ, 85% കൂടിക്കൊള്ളും, അങ്ങനെ തന്നെയാണ്. അവരെ കാണാവതല്ല ഞാനീ പറയുന്നത്, പക്ഷെ കാര്യങ്ങൾ അതുക്കും മേലെ പോയിരിക്കുന്നു. ഇത് ഈ പീഡനം എന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ, കുട്ടികളെ പീഡിപ്പിക്കുന്ന ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നുമല്ല. എൻ്റെയൊക്കെ ചെറുപ്പകാലത്തിലെ എനിക്കറിയാം കസിൻസിൻ്റെ പീഡനം, അമ്മാവന്മാരുടെ പീഡനം. ചിലർക്കുണ്ട് മടിയിലിരുത്തി കുഞ്ഞുങ്ങളെ ലാളന, ലാളനയല്ല അതിന് പറയേണ്ടത്, പിന്നെ ഭയങ്കരമായ കെട്ടിപ്പിടുത്തം. പിന്നെ മ്യാമനൊരു ഉമ്മ തരുമോ? കുറേ മ്യാമന്മാരുണ്ട് അങ്ങനെ ഉമ്മ ധരിപ്പിക്കാൻ വരുന്നവന്മാർ, തലോടാൻ വരുന്നവന്മാർ. ഇതൊന്നും ഒരു 5 വയസ്സുകാരിക്ക് അറിയില്ല. അവളെ മടിയിലിരുത്തുന്നത് അവളുടെ അച്ഛനെ പോലെ തന്നെയാണ് എല്ലാവരും മടിയിലാണ്, അമ്മയെ പോലെ തന്നെയാണ് അവളെ മടിയിലിരുത്തുന്നത് അവൾ ചിന്തിക്കുക. പക്ഷേ മടിയിലിരുത്തുന്ന എല്ലാവന്മാരുടെ ഉദ്ദേശം അതല്ല. അവളെ തലോടുന്ന ഉദ്ദേശം പലതാവാം. നമ്മൾ പ്രവൃത്തി കൊണ്ട് പാപം ചെയ്യുന്നതിനേക്കാളും മുമ്പ് മനസ്സുകൊണ്ടാണ് പാപം ചെയ്യുക എന്ന് മഹത്വചനങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഒന്നേ ചെയ്യാനുള്ളൂ, കാമഭ്രാന്തന്മാരെ നമുക്ക് നന്നാക്കാൻ പറ്റില്ല. അവരെ കുറേ ജയിലിലയച്ച് കുറേ ചപ്പാത്തിയും ചിക്കനും കൊടുത്ത് ഉണ്ടയും കൊടുത്ത് തടിച്ച് കുഴിപ്പിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാനാണ്? ഒന്നും കിട്ടാനില്ല. സർക്കാരിൻ്റെ കുറേ കാശ് പോകുന്നില്ല, വലിയ മെച്ചമൊന്നുമില്ല. മറിച്ച് ആ പൈസ ലൈംഗിക വിദ്യാഭ്യാസത്തിനായി, പ്രോപ്പറായിട്ടുള്ള ലൈംഗിക വിദ്യാഭ്യാസത്തിനായി സ്കൂളുകളിലേക്ക് കൊടുക്കുക അല്ലേ? പക്ഷേ അതിനുപരിയായിട്ട് എനിക്ക് അങ്ങോട്ട് പറയാനൊരു കാര്യമുണ്ട്. പ്രോപ്പറായിട്ടുള്ള ലൈംഗിക വിദ്യാഭ്യാസം ആദ്യം അവൾക്ക് കിട്ടുന്നത് അവളുടെ വീട്ടിൽ നിന്നാണ്. ഈ കുഞ്ഞുങ്ങളെല്ലാം പീഡിപ്പിക്കപ്പെടുമ്പോൾ അത് നിങ്ങൾ നിശബ്ദം അത് സഹിക്കുകയാണ്. അത് നിങ്ങൾക്ക് ആദ്യമായിട്ടൊരു ദുരനുഭവം, അവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഒരു അന്യ വ്യക്തി സ്പർശിക്കുമ്പോൾ അല്ലെങ്കിൽ വൃത്തികെട്ട ചൊവയോടുകൂടി സംസാരിക്കുമ്പോൾ അവർ ആദ്യം ഭയന്നു പോകുന്നു. പിന്നീട് അവർ പറയാതാവുമ്പോൾ ആ വ്യക്തിയോ ആ വ്യക്തികളോ അവരെ മുതലെടുക്കുന്നു.
പിന്നീട് സ്കൂളുകളിൽ അവൾ ഫ്രസ്ട്രേറ്റഡ് ആയി മെൻ്റലായിട്ട് നടക്കുമ്പോഴാണ് അവരുടെ അധ്യാപികമാരെ ശ്രദ്ധിച്ച് കൗൺസിലിംഗിന് വിധേയനാക്കുമ്പോഴാണ് അവൾ വർഷങ്ങളോളം പീഡിപ്പിക്കപ്പെടുകയാണ് തൻ്റെ അമ്മാവനാൽ തൻ്റെ അച്ഛനാൽ അല്ലെങ്കിൽ തൻ്റെ സഹോദരനാൽ തൻ്റെ കസിൻസിനാൽ പീഡിപ്പിക്കപ്പെടുക എന്നറിയപ്പെടുന്നത്. അപ്പോഴാണ് പെറ്റ അമ്മ അതറിയുന്നത്. അത് അവിടെയാണ് ഒരമ്മയുടെ പരാജയം. ഒരമ്മയിൽ നിന്നാണ് അവൾ ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ അവളുടെ ശരീരത്തെക്കുറിച്ച് ആദ്യ പാഠങ്ങൾ പഠിക്കേണ്ടത്. ആദ്യം അവളെ അമ്മയാണത് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അമ്മയ്ക്കല്ലാതെ ആർക്കാണ് ചെയ്യാൻ പറ്റുക? മോളെ, നിനക്ക് ഇങ്ങനെയുള്ള ഭാഗങ്ങൾ, നീ ഓരോ സ്റ്റെപ്പിലും സ്റ്റേജിലും വളരുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടാവും. ഇതാണ് നിൻ്റെ സ്വകാര്യ ഭാഗം. നിൻ്റെ സ്വകാര്യ ഭാഗങ്ങൾ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നിൻ്റെ ജനനേന്ദ്രം ഇങ്ങനെയാണ്, ഒരു ആൺകുട്ടിയുടെ ഇങ്ങനെയാണ്, ഒരു പെൺകുട്ടിയുടെ ഇങ്ങനെയാണ്, നിന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ വൃത്തികെട്ട ചോദ്യങ്ങളുണ്ടാവാം, നല്ല ചോദ്യങ്ങളുണ്ടാവും, ആ വൃത്തികെട്ട ചോദ്യങ്ങൾ ഇങ്ങനെയുണ്ടാവും, ലൈംഗിക ചുവയുള്ള ചോദ്യങ്ങളുണ്ടാവാം, ഒരാൾ സ്പർശിക്കുന്നത് സ്നേഹത്തോടെ അല്ലെന്ന് മനസ്സിലാക്കിച്ച് കൊടുക്കാൻ പറ്റണം ഒരമ്മയ്ക്ക്. അനാവശ്യമായി അവളുടെ തുടയിൽ പിടിക്കുമ്പോൾ, അവളെ മാറിടെങ്കിലും സ്പർശിച്ചാൽ, അവളുടെ തോളത്ത് കൈയിട്ടാൽ അത് അനാവശ്യമാണ്, അത് വൃത്തികേടാണെന്ന് തിരിച്ചറിവ് കുഞ്ഞുങ്ങൾക്കുണ്ടാവണം. നോ പറയാൻ പഠിപ്പിക്കണം അതിശക്തമായി തന്നെ. പ്രതികരിക്കാൻ പറ്റിയില്ലെങ്കിലും പറ്റില്ല എന്ന് പറയാൻ പറ്റണം പഠിപ്പിക്കണം കുട്ടികളെ. അത് ചെയ്യേണ്ട ആൾ അമ്മയാണ്. അമ്മ അവിടെ പരാജയപ്പെടുന്നുണ്ട്. അമ്മയിൽ നിന്ന് ആ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് കുട്ടികൾ, എനിക്ക് തോന്നുന്നത് എൻ്റെ ഭാഷത്തിൽ ഞാൻ പറഞ്ഞു, ഞാനൊരു അമ്മയാണ്, എൻ്റെ ഭാഷത്തിൽ എനിക്ക് തോന്നിയാണ് അമ്മയായിട്ടുള്ള ആ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കൊണ്ടാണ് മിക്ക കുട്ടികളും പീഡനത്തിനിരയാവുന്നത്, ലൈംഗികമായ ചൂഷണത്തിനിരയാവുന്നത്. കാരണം അവൾക്ക് അവളുടെ സ്വകാര്യ ഭാഗങ്ങളെക്കുറിച്ച് കുറച്ചെങ്കിലും, നമുക്ക് പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്ന അർത്ഥത്തിൽ കുഞ്ഞുങ്ങൾ എടുക്കില്ല, പക്ഷെ അവർക്ക് മനസ്സിലാവും. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ സമൂഹത്തിൽ കുട്ടികൾ, ദേ ആർ വെരി ബ്രില്യൻ്റ്, അവർ ഭയങ്കര നല്ല ബുദ്ധിയുള്ള കുട്ടികളാണ്. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. നമ്മളെപ്പോലെ ആഴങ്ങൾ അവർക്ക് മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടില്ല, പക്ഷെ അവർക്ക് മനസ്സിലാവും. എൻ്റെ മോള് ഇപ്പോൾ ഒരാൾ അവളോട് കെട്ടിപ്പിടിക്കാമെന്ന് അവൾ പറയും, കെട്ടിപ്പിടിക്കേണ്ട, പക്ഷെ അവൾക്ക് അറിയില്ല എന്തുകൊണ്ട് കെട്ടിപ്പിടിക്കണമെന്ന്. അപ്പോൾ അവർ ചോദിക്കുമോ, അതെന്താ മോളെ അങ്ങനെ ചോദിക്കുമ്പോൾ അവൾ പറയും, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാതെ ഒരാളെ കെട്ടിപ്പിടിക്കേണ്ടെന്ന്. ഓക്കെ, അത് കേൾക്കുമ്പോൾ ആ ബന്ധുവിനോ ആ റിലേറ്റീവിനോ വിഷമം തോന്നിയാൽ ഒരു കുഴപ്പമില്ല, അത് തന്നെയാണ് ഇനി അങ്ങോട്ട് വേണ്ടത്. തൻ്റെ അച്ഛനോ അമ്മയ്ക്കോ തൻ്റെ അപ്പൂപ്പനോ അച്ഛനോ അച്ഛമ്മയ്ക്കോ മാത്രമാണ് അതിനുള്ള അവകാശമെന്ന്, അല്ലെങ്കിൽ അതിനുള്ള അധികാരമെന്നും, അതും ഒരു പരിധിവരെ മാത്രമേ ഉള്ളൂവെന്നും നമ്മൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. അവളുടെ സ്വകാര്യ ഭാഗങ്ങൾ അവൾക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് നോക്കാനും അതിൽ കാര്യങ്ങൾ ചെയ്യാനും, അല്ലെങ്കിൽ അത് അത് അവളുടെ നഗ്നത, അല്ലെങ്കിൽ അവളുടെ സ്വകാര്യ ഭാഗങ്ങൾ അവൾക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്നും, ഒരമ്മയാണെങ്കിൽ പോലും അതിൽ ഇത്ര പരിധികളുണ്ടെന്നും മനസ്സിലാക്കിച്ച് കൊടുക്കേണ്ടതും പഠിപ്പിച്ചു കൊടുക്കേണ്ടതും അവളുടെ അമ്മയാണ്. മിക്ക സ്കൂളുകളിലും കണ്ടിട്ടില്ലേ, സ്കൂളുകളിൽ പരീക്ഷാക്കാലമാകുമ്പോൾ കുഞ്ഞുങ്ങൾ പഠിക്കില്ല, നന്നായിട്ട് പഠിക്കുന്ന കുട്ടി ഉഴപ്പുമ്പോഴാണ് അവിടുത്തെ അധ്യാപികമാർ ശ്രദ്ധിക്കുക, ഈ ആ കുട്ടിക്ക് എന്ത് പറ്റി. അങ്ങനെ അവളെ കൗൺസിലിംഗ് വിധേയനാക്കുമ്പോഴാണ് അറിയപ്പെടുന്നത് അവൾ പീഡിപ്പിക്കപ്പെടുകയായിരുന്നു വർഷങ്ങളോളം. സ്കൂളിൽ നിന്നാണ് പിന്നെ വീട്ടിൽ അറിയിക്കുന്നത്, നിങ്ങളുടെ മകൾ ഇങ്ങനെ പീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് അവൾ പഠിത്തത്തിൽ ഉഴപ്പിയെന്ന്. കഷ്ടം. അതുകൊണ്ട് ആദ്യം അമ്മമാരാണ് ഉണരേണ്ടത്, ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. ജാളിത മറന്ന് അപ്പം എൻ്റെ മോളോട് ഞാൻ ഇതെങ്ങനെ പറയും എന്ന ചിന്ത വേണ്ട. നമുക്ക് അവർക്ക് ജന്മം കൊടുക്കാമെങ്കിൽ അവർക്ക് എന്തുകൊണ്ടാണ് ഇന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തത്? അത് നമ്മുടെ മനസ്സാണ്. ആദ്യം അമ്മയിൽ നിന്ന് തുടങ്ങുക, അതിനുശേഷം സ്കൂളുകളിൽ. നമ്മുടെ സ്കൂളുകളിൽ മ്യൂസിക് ക്ലാസ് ഉണ്ട് അല്ലേ, പീരീഡ്സ്, മ്യൂസിക് പീരീഡ് ഉണ്ട്, സ്പോർട്സ് പീരീഡ് ഉണ്ട്, അങ്ങനെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് പീരീഡുകളുണ്ട് ഇന്ന് എല്ലാ സ്കൂളുകളിലും. അതുപോലെ ഒരു വീക്കെൻഡിൽ ഒരു സെക്ഷൽ ക്ലാസ്, അതിൻ്റെ ഒരു സ്റ്റഡി ക്ലാസ്, അല്ലെങ്കിൽ ലൈംഗിക വിദ്യാഭ്യാസത്തിനനുസൃതമായ വീക്കെൻഡ് ക്ലാസ്, അതിന് പ്രത്യേകം പരിശീലനം കിട്ടിയ അധ്യാപികമാരെ കൊണ്ടോ അധ്യാപികമാരെ കൊണ്ടോ എടുപ്പിക്കുന്നതാണ് ഉചിതം. എടുപ്പിക്കുക ആഴ്ചയിൽ രണ്ട് ക്ലാസ്സുകൾ, ആഴ്ചയിൽ ഒരു ക്ലാസ്സെങ്കിൽ ഒരു ക്ലാസ് അവർക്ക് അവബോധം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ചിലപ്പോൾ വീട്ടിൽ പറയാൻ പറ്റുന്നൊരു സാഹചര്യമായിരിക്കില്ല, അപ്പോൾ അവൾക്ക് അവളുടെ അധ്യാപികയോട് പറയും തുടക്കം തന്നെ. ഒരുപാട് വൈകി പറഞ്ഞിട്ട് എന്താണ് നഷ്ടപ്പെടാനുള്ള നഷ്ടപ്പെടാന്ന് വെച്ചാൽ അവളുടെ മാനസികം, ശരീരത്തിൻ്റെ മുറിവുകൾ നമുക്ക് ഉണക്കാം, മനസ്സിൻ്റെ മുറിവുകളാണ് കുഞ്ഞുങ്ങളുടെ ഉണക്കാൻ പറ്റാത്തത്. എല്ലാം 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 പിച്ചി ചീന്തപ്പെട്ടിട്ട് മനസ്സ് മുഴുവൻ കുത്തിക്കീറിയിട്ട് പിന്നെ അറിഞ്ഞിട്ട് എന്താണ് കാര്യം? അവളെ അതിൽ നിന്ന് റിക്കവർ ചെയ്തെടുക്കാൻ നമ്മൾ ഒരുപാട് നമ്മുടെ സമൂഹം ഒരുപാട് പാടുപെടും. അതുകൊണ്ട് അതൊക്കെ തുടങ്ങുമ്പോൾ തന്നെ അത് ആരോടെങ്കിലും പറയാനുള്ളൊരു ബലം, ഒരു മനസ്സ് നമ്മൾ അവരിലുണ്ടാക്കിയെടുക്കണം. ഒരാൾ മോശമായി സംസാരിച്ചാൽ, അമ്മേ എന്നോട് അയാൾ ഇന്ന് അങ്ങനെ സംസാരിച്ചു, എന്താ അമ്മേ അതിൻ്റെ അർത്ഥം, അവൾക്കൊന്ന് മനസ്സിലായില്ലെങ്കിൽ, അല്ലെങ്കിൽ അമ്മ ഒരാൾ എൻ്റെ തുടയിൽ നിന്ന് പിടിച്ചു ഇങ്ങനെ, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ ഞാനവൾ പറഞ്ഞു നമ്മുടെ അടുത്ത് വേണ്ടപ്പെട്ട ഒരാളായിരുന്നു, ഞാനത് പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ അത് വന്ന് അവൾ അതൊക്കെ വീട്ടിൽ അവളുടെ അമ്മയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവൾക്കത് പറ്റണം, അവൾക്കത് തോന്നണം. അങ്ങനെ ചെയ്യാൻ വരുന്ന ആളോടും അവൾക്കത് പറയാൻ പറ്റരുതേ, താൻ എന്നോട് ഇനി ഒരു പ്രാവശ്യം കൂടി ഇങ്ങനെ പറഞ്ഞാൽ ഞാനത് എൻ്റെ അമ്മയോട് പറയൂട്ടോ, അല്ലെങ്കിൽ എൻ്റെ അധ്യാപികയോട് ഞാനത് പറയുമെന്ന് പറഞ്ഞാൽ. ഞരമ്പ് രോഗികളുടെ ഏറ്റവും വലിയ വീക്ക്നസ് എന്താണെന്ന് അറിയോ? അവർക്ക് പേടിയുണ്ട്. പ്രതികരിക്കുന്നവരെ അവർക്ക് പേടിയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അതൊന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒന്നും പറയാൻ പറ്റാതെ ഇന്നും ഫ്ലാറ്റുകളിലും വീടുകളിലും സപ്രസ് ചെയ്യുന്ന ഒരുപാട് ബാല്യങ്ങളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാനീ സംസാരിക്കുന്നത്. ദയവായി നല്ല ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കുക അവർക്ക്. ഞാൻ ജില്ലയുടെ പേര് പറയാതെ ഒരു സംഭവം പറയാം.
നിങ്ങൾ ആരും ആ കഥ മറന്നിട്ടുണ്ടാവില്ല. മൂന്ന് വിദ്യാർത്ഥിനികൾ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ വിഷം കഴിച്ച് മരിച്ചു. എന്തുകൊണ്ട്? അവരുടെ സഹപാഠികൾ അവരെ ലൈംഗികമായി ചൂഷണം ചെയ്തു. ഒരു കൂട്ടുകാരെ പ്രണയത്തിൽപ്പെട്ടു, ആ പ്രണയം മുതലാക്കാനായിട്ട് അവൻ അവളെ ലൈംഗികമായി പീഡിപ്പിച്ചു, അത് മൊബൈൽ ഫോണിൽ പകർത്തി, അത് വെച്ച് ഭീഷണിപ്പെടുത്തി മറ്റു കുട്ടികളെയും അതിലേക്ക് കൊണ്ടുവന്നു. ആരോടും പറയാൻ പറ്റാതെ അതുങ്ങൾ അവരുടെ ജീവൻ പിടിഞ്ഞു വർഷങ്ങൾക്ക് മുമ്പ്. ആ സ്കൂളും ആ നാട്ടുകാരും ഇന്നും അത് മറക്കാൻ സാധ്യതയില്ല. എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചത്? അവരുടെ വീട്ടിലവർക്ക് ആരും പറയാനില്ലാതിരുന്നുകൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചത്. ആദ്യത്തെ കുട്ടിക്ക് തന്നെ അത് സംഭവിച്ച് അത് അവൾ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ മറ്റു രണ്ട് കുട്ടികളും കൂടെ രക്ഷപ്പെടുമായിരുന്നു. ആ മൂന്ന് കുഞ്ഞുങ്ങളും ഇന്നും ഭൂമിയിൽ ജീവിച്ചിരിക്കുമായിരുന്നു. അത് ചെയ്യാതിരുന്നത് അല്ലെങ്കിൽ അത് പറ്റാഞ്ഞത് എന്തുകൊണ്ടാണ്? നമ്മുടെ കുടുംബത്തിൻ്റെ, നമ്മുടെ സമൂഹത്തിൻ്റെ പരാജയമാണത്. അങ്ങനെ ഇനിയും ആത്മഹത്യകൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി ഉണർന്ന് പ്രവർത്തിക്കുക. നമ്മുടെ സർക്കാരിനോടും നമ്മുടെ സമൂഹത്തോടും നമ്മുടെ സോഷ്യൽ മീഡിയയോടും ഒക്കെ എനിക്ക് അതാണ് പറയാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക. ഇന്നും പല ഫേസ്ബുക്ക് പേജുകളിലും പോസ്റ്റുകൾ വൈറലാകുന്നുണ്ട്. പല പ്രശസ്തരായ യുവതികളും വിമൻസും വന്നിട്ട് എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഇങ്ങനൊരു തിക്താനുഭവം ഉണ്ടായില്ല, എന്നെ ചൂഷണം ചെയ്തിട്ടുണ്ട് ലൈംഗികമായി, എൻ്റെ കാർ ഡ്രൈവർ എന്നെ ചൂഷണം ചെയ്തു, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ വേലക്കാരൻ എന്നെ ചൂഷണം ചെയ്തു, എൻ്റെ അധ്യാപകൻ എന്നെ ചൂഷണം ചെയ്തു, അല്ലെങ്കിൽ എൻ്റെ രണ്ടാനച്ഛനെ ചൂഷണം ചെയ്തു എന്നൊക്കെ ഇപ്പോൾ പറയുന്നു. അവർക്ക് 10, 35, 40 വയസ്സുള്ളപ്പോഴാണ് അവർ റിവീൽ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അത് പറയാതിരുന്നത്? അവർക്കൊന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് അത്രമാത്രം ഫ്രസ്ട്രേഷൻ അനുഭവം, ഒരു ഒരു എത്രയോ വർഷങ്ങളോളം അവർ ഭീതിയിലായിരുന്നു, അവരുടെ ഹൃദയം ഭീതിയിലായിരുന്നു എന്ന്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്, കുഞ്ഞുങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ. അവർ മനസ്സിലത് സപ്രസ് ചെയ്ത് ആരോടും പറയാൻ പറ്റാതെ ഭീതി അടിക്കും. പല മുതിർന്ന ആൾക്കാരും ഇന്ന് പോസ്റ്റുകൾ, അവരുടെ പോസ്റ്റുകൾ വൈറലാണ്. അവരുടെ ബാല്യകാല സ്മരണകൾ എഴുതുമ്പോൾ എഴുതുന്നതാണ് ഇങ്ങനെയുള്ള തിക്താനുകൾ. എനിക്ക് പേഴ്സണലി അറിയാം, എൻ്റെ ഫാമിലിയിൽ, എൻ്റെ കസിൻസിൽ ഉണ്ടായിട്ടുണ്ട്. ആരും എന്താണ് നമുക്കത് പറയാൻ പറ്റില്ല, പക്ഷേ എനിക്കറിയാം, എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. മാന്യന്മാരെ അവരിന്നും ജീവിക്കുന്നു ഈ സമൂഹത്തെ. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക്, ഇനി വളർന്നു വരുന്ന കുട്ടികൾക്ക് ആ അനുഭവം ഉണ്ടാവരുത്. അവരുടെ ശരീരം അവരുടേത് മാത്രമാണെന്ന് അവരെ ചെറുതിലെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിക്കുക. അതിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങുക. ദയവ് ചെയ്ത് പ്രോപ്പറായിട്ടുള്ളൊരു സ്റ്റഡി, ഒരു ലൈംഗിക വിദ്യാഭ്യാസം സ്കൂളുകളിൽ കുഞ്ഞുങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക. അമ്മമാരോടും എനിക്ക് പറയാനുള്ളതാണ്, ഓരോ സ്റ്റെപ്പിലും അവർക്ക് പറഞ്ഞു കൊടുക്കുക, നിങ്ങളോടൊപ്പം ഞാനുണ്ട്, എന്ത് സംഭവിച്ചാലും നിങ്ങൾക്കത് എന്നോട് വന്ന് പറയാം എന്ന് കുഞ്ഞുങ്ങൾക്ക്, പെൺകുട്ടികൾക്ക് ധൈര്യം കൊടുക്കുക. അവരോട് ഓപ്പണായി സംസാരിക്കുക. പീരീഡ്സിനെ കുറിച്ചും അവരുടെ എന്താ പ്രൈവറ്റ് പാർട്സിനെ കുറിച്ചും ഒക്കെ ഓപ്പണായിട്ട് തന്നെ സംസാരിക്കുക. ആ ഓപ്പണ്നെസ് വരുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾ വന്നത് അമ്മയോട് ഷെയർ ചെയ്യും. അധ്യാപകർ അങ്ങനെ തന്നെ ആയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വളർന്നു വരുന്ന പെൺകുഞ്ഞുങ്ങൾക്കായിട്ട് ഞാൻ എൻ്റെ ഈ ലൈവ് അല്ലെ സോറി എൻ്റെ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി അക്ഷരപ്പിശകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ദയവായി ക്ഷമിക്കുക, മനുഷ്യരല്ലേ, സംഭവിക്കാം. അപ്പോൾ ഇതിനുള്ള നടപടിക്രമങ്ങൾ ഉടനെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ എൻ്റെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും കാണാം.